നമ്മള് ഇന്ന് ഹായ് ഓൾ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ SCZH വേൾഡ്. നമ്മളൊന്നൊരു ബീച്ച് ഡേ പ്ലാൻ ചെയ്താണ് ശരിക്കും. പക്ഷെ വന്ന ദിവസം ശരിക്കും ഒന്ന് പാളി എന്ന് പറയാം. നല്ല കാറ്റ്. പക്ഷെ എന്നാലും ചാലു സാനി ഹാനിയൊക്കെ നല്ല എൻജോയ്മെൻറ്റിലായിട്ടില്ലേ. ദേ കളിക്കുന്നു, ദേ പോകുന്നു ഹാനി കണ്ടില്ലേ. ഫുള്ള് നനഞ്ഞ് കുളിച്ച് കിടക്കുകയാണ്. അതെ, ബേബി ആണെങ്കിലോ കാറ്റ് കണ്ടില്ലേ. കാറ്റ് കാരണം എനിക്ക് അവൾക്ക് ഏറ്റവും വരെ പോണം. ഹാനി ചാലൊക്കെ ഫുള്ളായി കുളിച്ച് അല്ലേ. ഡാഡാ അധിക ദൂരം പോവണ്ട കേട്ടാ. ഞാൻ മാത്രം ഇറങ്ങിയിട്ടില്ല, അവരൊക്കെ കുളിക്കാൻ റെഡി ആയിട്ട് പോകുന്നവരാണ്. ഡ്രസ്സെല്ലാം എടുത്തിട്ട് ഹൗസ് ഉണ്ടാക്കാൻ പോവാണോ? വേഗം ഹൗസ് ഉണ്ടാക്കാം, എന്നിട്ട് വീഡിയോ എടുക്കാം. ചാലു കണ്ട പാവം ഇവിടെ കഷ്ടപ്പെട്ട് ബീച്ച് ടോയ്സ് ഒക്കെ വെച്ച് ഹൗസ് ഉണ്ടാക്കുകയാണ്. അവന്മാരവിടെ വെള്ളം എടുക്കാൻ പോയവർ അവിടെ കിടന്ന് കളിക്കാണ് അല്ലേ. ഹെൽപ്പേഴ്സ് എന്നും പറഞ്ഞ് വെള്ളം എടുക്കാൻ പോയ ആൾക്കാരാണ്. ഇപ്പൊ ദേ വെള്ളത്തിന്റെ ബക്കറ്റ് അവളെ കയ്യിലുണ്ട്. വേറെ ഉണ്ടായിരുന്നല്ലോ ബീച്ച് ടോയ്സ്. സ്പൂണല്ല, മറ്റേ നീ ആ സാധനം വെള്ളം നിറച്ച് വെച്ചിരുന്ന പിങ്ക്, അതൊക്കെ ഉണ്ട് കവറിൽ. വേണോ? ആ അതല്ല, കൂടാണ്ട് വേറെ ഉണ്ട് ബ്ലൂ കളറ്, അതയിലുണ്ട് കവറിൽ. വേണോ? ആ അതൊക്കെ പോയി എടുക്ക്. അവളത് കഷ്ടപ്പെട്ട് വെള്ളം നിറക്കും. ഈ വെള്ളം വേണ്ടത് ചാലൂനാണ്. ചാലൂന് കൊണ്ട് കൊടുക്ക്, ചാലൂന്. ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ. ബീച്ച് ടോയ്സ് എല്ലാം എടുത്തെന്നും പറഞ്ഞ് പോയ ആൾക്കാരാണ്. എന്നിട്ടാണ് കൈ കൊണ്ട് കിടന്ന് മാന്തിട്ടത്. ഇതൊന്നും എടുക്കാണ്ടാണ് പോയത്. അപ്പൊ പിന്നെ ഈ കൈ കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടണം. എന്നാ പിടിച്ചോ. ബീച്ച് ടോയ്സ് ഇവരുടെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു. ഇന്നും എടുത്ത് വെക്കും. എന്നിട്ട് ബീച്ചിൽ പോവാന്ന് പറയും. ഞങ്ങൾ ബീച്ചിൽ ഇങ്ങനെ അധികം വരലില്ല, പ്രത്യേകിച്ച് തണുപ്പായതിന് ശേഷം കുറവാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഒന്നും ഇപ്പൊ കാണാനില്ല. ഇന്ന് വരാൻ നേരത്ത് ടോയ്സ് നോക്കിയ സമയത്ത് ആകെ കുറച്ചുണ്ട്. അവളെടുത്തിട്ട് എവിടേക്കോ കൊണ്ടിട്ട്. അപ്പൊ കിട്ടിയ ടോയ്സ് ഒക്കെ എടുത്ത് പോകുന്നതാണ് ഇപ്പൊ. അവള് വെള്ളം കോരി കോരി എന്തായി. അതെ, കളിക്കണം.
ചാലുണ്ടാക്കിയ ഇതെന്താണ് ഉണ്ടാക്കിയുള്ളത്? കാസൽ ഉണ്ടാക്കിയതാണ് ചാല്. ബേബി ഇത് ഇവിടെ കരയിൽ വന്നിട്ടിപ്പോൾ ബേബി ടോയ്സിൽ കളിക്കും. ഇതെന്താ ഈ സാധനം? ഡ്രാഗണാ? ഇതെന്താ ഡ്രാഗണാ? ഡ്രാഗൺ അല്ല അത്, പിന്നെന്താ അത്? നല്ല തണുപ്പും ഉണ്ട്, നല്ല കാറ്റും ഉണ്ട്. അപ്പൊ ആരാണ് കൂടുതൽ ടൈം വെള്ളത്തിൽ ഇരിക്കാന്നുള്ളത് നോക്കാം. ടൈം സ്റ്റാർട്ട്സ് നൗ. കെടുക്കണ്ട, ചെവിയിൽ വെള്ളം പോവും. ആ വേണ്ട കെടുക്കണ്ടടാ. ഹാനി ചലഞ്ചില് ഫസ്റ്റ് തന്നെ ഔട്ടായി. കാരണം ഹാനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റാണ്ട് അവിടെ കേറി ഇരിക്കുന്നുണ്ട്. ഇല്ല ബേബി ഔട്ടായി. ബേബി ഇപ്പൊ വെയിലത്തും കൂടെ നടക്കാണ്. ഇതിലാരെങ്കിലും ഒരാൾ തോറ്റേ പറ്റൂ. എനിക്ക് തണുത്ത് തുടങ്ങി, ഞാൻ പോപ്പോ. ദൂരെ പോണ്ട, ഇങ്ങോട്ട് വാ. എന്ത്? വേണ്ട അങ്ങനെ വേണ്ട അങ്ങനെ ആയിക്കഴിഞ്ഞാല് സാനി ഇപ്പൊ കരഞ്ഞോടും. ആ അപ്പൊ നീ തന്നെ ജയിക്കുള്ളൂ, ഉറപ്പല്ലേ? മുങ്ങണ്ട, എണീറ്റ്. കണ്ണി പോയാ നീറും. എഴുന്നേക്ക് വാ. വെള്ളം അങ്ങോട്ട് ഫ്ലോ ചെയ്യണ കാരണം നിങ്ങൾ മൂവ് ചെയ്യണ പോലെ തോന്നണ്. ക്യാമറയിൽ കൂടെ അങ്ങനെ തോന്നുന്നുണ്ടോന്ന് അറിയില്ല. നിക്കണ്ട, മതി. ചാലു നീ ബാക്കിലേക്ക് പോവാണ് കേട്ടാ. ആ പോണുണ്ട്, ഇങ്ങോട്ട് വന്നേ. സാനി പോയി അവനെ പിടിച്ചു വലിച്ചേടാ. മതി രണ്ടാളും ജയിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. വിന്നർക്ക് കായ വറുത്തത് ഇതേ നമ്മുടെ കവറിലുണ്ട്. വായോ, കഴിഞ്ഞു. വാ ചാലു. ഇതിനൊന്നും ഡിസ്ക്രൈബ് ചെയ്തില്ലല്ലോ നിങ്ങള്. ഇത്ര നേരം വെള്ളത്തിൽ കിടന്നതിന് ദേ ഇപ്പൊ കരയിൽ കയറിയപ്പോഴാണ് അവർക്ക് തണുക്കത്. ബേബി അവിടെ പോയി ഇരിക്കിട്ട് വെയിലത്ത് പോയി മണ്ണ് വാരി കളിക്കാണ്. ഹാനി ദേ അവിടെ തൂർത്തും മൂടി പൊതച്ച് ഇരിക്കുന്നുണ്ട്. ഹാനിക്ക് മതിയായി, പെട്ടെന്ന് തന്നെ മതിയാക്കി ഹാനി. ഈ ബീച്ച് നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇതേ പോണ ഒട്ടകം.
ബേബിനെ ദേ കാണും. ബേബി പോവാ പോവാ നമുക്ക്. മതിയാ? മതിയായി. വാ വാ വാ. ബേബിക്കും മതിയായി. ബേബിക്ക് മതിയായി. ഓരോരുത്തർ മതിയാക്കിക്കൊണ്ടിരിക്കാണ്. ആ ചാലുവിന് മതിയായോ? മതിയായി. വേണമെങ്കിൽ ആ ഡ്രസ്സൊക്കെ മാറ്റിയാ വേണമെങ്കിൽ അവിടെ അടുത്തുള്ള വല്ല പാർക്കിൽ കയറാം അല്ലക്ക. വായോ മതി, പാർക്കിൽ പോവാ. ഇനിയിപ്പോ നേരെ പോണം, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. തണുപ്പായതുകൊണ്ട് ബീച്ച് ഡേ എന്ന് പറഞ്ഞിട്ട് ബീച്ച് ഡേ ഒക്കെ വേഗം അവസാനിപ്പിച്ച്. ടോയ്സ് ഒക്കെ എടുക്ക്. പോവാ ഹനി, ഡ്രസ് മാറ്റാ. ആ ഡ്രസ് ഉണ്ട്. വാ. എല്ലാവരും പോവാൻ വന്ന്. ചാലുവിന് ഇപ്പോഴും മതിയായിട്ടില്ല. അവൻ വരും, പിന്നെയും വെള്ളത്തിൽ പോവും, ചാടും. ടോയ്സ് എടുത്ത് വരാൻ പറഞ്ഞിട്ട് ദേ അനങ്ങി വരുന്നുള്ളൂ. ബേബിയുടെ ഡ്രസ്സൊക്കെ മാറ്റി. സാനിയ ടോയ്സ് ഒക്കെ കൈ പിടിക്കും. നല്ല തണുപ്പായിരുന്നു. പിന്നെ ചൂട് കാലത്താണ് മെയിനായി ആൾക്കാരൊക്കെ പോവാ. പക്ഷെ ഞങ്ങൾ തണുപ്പ് കാലത്ത് പോയി. അവിടെ ഇല്ല, ചാലൊക്കെ ഇല്ല, വിറച്ചിട്ട് നക്കണ്. നോക്കിയേ അപ്പൊ താൻ്റെ എന്ത് പൊട്ട വീടാണ്. മുട്ടി ഇങ്ങനെ ഒന്ന് പോയേ. റാണി ഇങ്ങനൊക്കെ പിടിക്കുന്ന സാധനമൊക്കെ റാണി ഇങ്ങനൊക്കെയാണ് പിടിക്കുന്നത്. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ബീച്ചിന്റെ എക്സ്പീരിയൻസ് നല്ല കാറ്റിലൊക്കെ ദിവസങ്ങളാണ്. സീന് തണുപ്പ് ഇപ്പഴും കഴിയില്ല. ജാക്കറ്റ് ഇട്ടാലും തണുപ്പ് കഴിയില്ല. അങ്ങനത്തെ തണുപ്പാ. വെള്ളത്തിൽ കയറിയാലില്ലേ, ഞങ്ങളൊരു സാൻഡ് കാസിലൊക്കെ ഉണ്ടാക്കി വെള്ളത്തിലിരുന്ന സുഖം. പക്ഷെ വെള്ളത്തിൽ നിന്ന് ഇറങ്ങിയ തണുപ്പ് തുടങ്ങും. ഇപ്പാണ് ജാക്കറ്റ് ഇട്ടു, കുറച്ച് തണുപ്പൊക്കെ പോയി. ചാലക്ക് എന്തെങ്കിലും ഉണ്ടാ പറയാ? ബനാന ചിപ്സ്. ഹാലിക്ക് എന്തെങ്കിലും ഉണ്ടാ പറയാ? ഞങ്ങളുണ്ടല്ലോ വെള്ളത്തിൽ പോയിട്ടുണ്ടല്ലോ, വെള്ളമുള്ള ഞങ്ങളുടെ വായിലൊന്നും ശരിയാക്കാൻ വേണ്ടി ചിപ്സ് കഴിക്കാന്. ഹാനി എന്തായിരുന്നു പറഞ്ഞേ? അപ്പൊ പറയാ ഇല്ല, ഞാൻ മാത്രം ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നു. വെള്ളത്തിൽ ബേബി തണുത്ത് വിറച്ച് ചിപ്സും കഴിച്ചിരിക്കണം ഇപ്പൊ. വാ വാ വാ, ഇത് ബാഗ് എടുക്ക് പോവാ. അപ്പൊ അവര് വാപ്പേളിന്റെ ഫോട്ടോ, പേളിന്റെ ഒരു ഫോട്ടോ വാപ്പയുടെ പോസ് ഉണ്ടാ. അപ്പൊ നമ്മൾ ഇവിടുത്തെ ബീച്ചിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പൊ നമ്മള് തിരിച്ചു പോകണം. അപ്പൊ നമ്മ ബീച്ചിന്റെ രണ്ടാമത്തെ ബീച്ച് ഫോട്ടോ എടുക്കണേ. വാപ്പ സ്ഥലം എന്താ? ഇതാണ് അൽവക്ര കണ്ടൽക്കാട്. അൽവക്ര കണ്ടൽക്കാട്. അപ്പൊ ഈ വെള്ളം വരെ അപ്പൊ നല്ല സീനറി. ഇതിന് സാനിയാണ് പറയാ മൗണ്ടൻ ഓഫ് ട്രീ. കാറ്റിന് നല്ല തണുപ്പ്. സൗണ്ട് ചിലപ്പോ ഇന്ന് കേൾക്കാൻ പറ്റുന്ന
ഭാഗങ്ങളിൽ മാത്രമേ വെള്ളമുള്ളൂ. അതും വളരെ കുറവാണ് വെള്ളമുള്ളത്. നല്ല വെള്ളം ഉണ്ടല്ലോ, കാറ്റത്ത് ഇങ്ങനെ പറന്നു പോണ കണ്ടില്ലേ വെള്ളം പോണ കണ്ട. നല്ല നല്ല കാറ്റുണ്ട്. നമ്മൾ വക്ര ബീച്ചിൽ വന്നതാ. നല്ല കാറ്റുണ്ട്. ആനിയും ബേബി ഇതേ അവിടെ വണ്ടി ഇരിക്കാണ്ടില്ലേ, നല്ല ലോങ്ങിലാ കിടക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെ അടുത്ത് ഓടിപ്പോയിട്ട് വേണം അവരെ വണ്ടി എടുക്കാനില്ല. ഇവിടെ കുറച്ച് വെള്ളം ഇങ്ങനെ കണ്ടില്ലേ, ഇതെല്ലാം കാറ്റത്ത് ഇങ്ങനെ നീങ്ങി പോവേണ്ട. നല്ല കാറ്റുണ്ട്. അപ്പൊ അങ്ങനെ കാറ്റത്ത് ഇങ്ങനെ നീങ്ങി പോവാണ് വെള്ളം. നമ്മളവിടെ വണ്ടി അവിടെ ഇട്ട് നടന്നു വരെ ചെയ്തത് കണ്ടില്ലേ. എവിടെ കാറ്റത്ത് ഇങ്ങനെ പറന്ന് പോകണമെന്ന് പറയണില്ലേ, അത്ര നല്ല ഫോഴ്സിലാ പറഞ്ഞത്. കാണിച്ചോളൂ കണ്ടാ, വെള്ളത്തെ മെല്ലെ ഇങ്ങോട്ട് നീങ്ങി വരണേ. കാറ്റത്ത് ഇങ്ങനെ നീങ്ങി വരണം. നല്ല കാറ്റാ. ഇവിടെ ബീച്ചിലെ ആൾക്കാർ ഇവിടെ സർഫിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. സ്റ്റോപ്പ് ചെയ്യണം. സ്റ്റോപ്പ് ചെയ്യണേ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ. ഓക്കെ കണ്ടില്ലേ, അതേ ഒരു ഖത്തർ എയർവേസിൻ്റെ ഒരു ഫ്ലൈറ്റ് അതേ വരുന്നു. കുറേ ആൾക്കാർ ഇതേ ഇവിടെ വെള്ളത്തിൽ സർഫിംഗ് ചെയ്യുന്നു. ഖത്തർ എയർവേസ് ഫ്ലൈറ്റ് അതേ വരുന്നു. ഫ്ലൈറ്റ് അതേ പോകുന്നു. ഓക്കെ, അപ്പൊ നമ്മളുടെ ഈ ഇന്നത്തെ ബീച്ച് ഡേ അവസാനിച്ചു. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയി വരുന്നവരെല്ലാവർക്കും ബൈ. ചാലോ വണ്ടി ഓടിച്ചിരുന്നു അല്ലേ, ബീച്ചിൽ ചാലോ വണ്ടി ഓടിച്ചിരുന്നു.